ഹലോ ഓൾ, വെൽക്കം ടു അവർ ചാനൽ. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി കപ്പ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ മറ്റ് സ്പെഷ്യലാണ്. അപ്പോൾ നമ്മൾ കപ്പയൊക്കെ നന്നായിട്ട് കഴുകി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അടുപ്പത്ത് നന്നായിട്ട് വേവുകൊണ്ടിരിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ നല്ല പുകയൊക്കെ വരുന്നുണ്ട്. ദെൻ അതുപോലെ തന്നെ ഇറച്ചി, ബീഫ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ട് നല്ല മസാലയൊക്കെ ആവാൻ വേണ്ടിയിട്ട് ഇറച്ചിയും ഇവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇറച്ചിൻ്റെ കൊട്ടാണ് കേട്ടോ മെയിനായിട്ട് എടുക്കുന്നത്. ഇതാ അപ്പോൾ നമ്മുടെ കപ്പയുടെ ഓൾറെഡി പിന്നെ വേവായിട്ടുണ്ട്. നമ്മളല്പം ഉപ്പ് ചേർത്തു ഇതിലേക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർത്താൽ മതി. വേവ് ആയതിനു ശേഷമാണ് നമ്മൾ ഉപ്പിടുന്നത്. ഓക്കെ, ഇതാ നമ്മുടെ കപ്പയിൽ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കുറച്ച് ആവശ്യമുണ്ടെങ്കിൽ വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ ഇളക്കിയതിന് ശേഷം. ഇപ്പം അടിക്ക് അങ്ങനെ എന്തെങ്കിലും പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഓക്കെ, അമ്മ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. ആൻഡ് ദെൻ ഓക്കെ, നമ്മുടെ കപ്പ നന്നായിട്ട് ഇതാ പുകയൊക്കെ വരുന്നത്. നമ്മൾ അടുപ്പത്ത് വെച്ചാണ് കേട്ടോ ചെയ്യുന്നത്. എന്നാൽ നല്ല ടേസ്റ്റ് കിട്ടുമല്ലോ. ഓക്കെ, അപ്പം നമ്മുടെ ബീഫിൻ്റെ കൊട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബീഫ് ഇതാ നമ്മൾ നമ്മുടെ കപ്പയിലേക്ക് ഇടുന്നു. ഉഫ്, മറ്റേ ടേസ്റ്റ്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ഇതാ നമ്മുടെ കൊട്ടാണ് കേട്ടോ മെയിനായിട്ട് എടുത്തത്. ആ കൊട്ടും കൂടി നമ്മൾ കപ്പയിലേക്ക് ഇട്ടും. ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്യണം. പിന്നെ ഇറച്ചീൻ്റെ മസാലയൊന്നും എടുക്കുന്ന സീൻ ഇതില്ലാത്ത എന്തെന്ന് വെച്ചാൽ, നമ്മൾ ഉമ്മനോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ വിളിക്കണമെന്ന്. പക്ഷെ ഉമ്മ വിളിച്ചിട്ടില്ല. ഉമ്മ എന്താക്കി, നേരത്തെ ചെയ്തു. അതുകൊണ്ട് നമ്മൾ ഷൂട്ട് ചെയ്താൽ കുറച്ച് വൈദു. അതുകൊണ്ടാണ് ആ സീനൊക്കെ മിസ്സായത്. സോ നിങ്ങൾക്ക് അറിയാമല്ലോ ഇറച്ചി എങ്ങനെയാണ് വേവിക്കുന്നത്. അങ്ങനെ നോർമൽ വേവിച്ചാൽ മതി. വേറെ എന്തിനാ അതൊക്കെ എടുത്ത് ലാഗാക്കുന്നത്. ഓക്കെ, നമ്മുടെ കപ്പ ഇത് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഇറച്ചിയും കപ്പയും നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇനി നമുക്കിതിലേക്ക് മെയിനായിട്ട് രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാം. കുറച്ച് ഗരം മസാലപ്പൊടി, അതായത് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ടു. അത് ആ മണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ അവസാനം ഇടുന്നത്. ഓക്കെ, അതുപോലെ തന്നെ അര ടീസ്പൂൺ പെപ്പപ്പൊടിയും കൂടി നമ്മൾ ചേർക്കുകയാണ്. കുറച്ച് ജീരകം ഇട്ടു. ഓക്കെ, ഇതാ വലിയ ജീരകമാണ് നമ്മളിട്ടത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ദെൻ ഓക്കെ, ഇനി കുറച്ച് പെപ്പർ പൊടിയും കൂടി. നല്ല എരിവിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ കപ്പ ഉടച്ച് കഴിക്കുന്നവരുണ്ട്, പക്ഷേ ഇതുപോലെയും കഴിക്കാം. അസ്റ്റ് വിഷ്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഇഷ്ടം അതുപോലെയൊക്കെ ഇതാക്കിയതിന് ശേഷം കഴിക്കാം. ഇനി കുറച്ച് വെള്ളം കൂടി. ആ വെള്ളം എന്തെന്ന് വെച്ചാൽ ഇറച്ചിൻ്റെ ആ പിന്നെ ഇറച്ചി വേവിച്ച വെള്ളം കൂടിയാണ് കേട്ടോ ഇതിൽ ചേർത്തത്. എന്നാലേ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാകും. ഓക്കെ, ഇനി മല്ലിയും മുളകും കൂടി വറുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കൂടിയാണ് നമ്മൾ ഇതിലേക്ക് ഇടുന്നത്. മല്ലിമുളകും സാധാരണ എല്ലാവരും വറുക്കാറില്ലേ, അതുപോലെ തന്നെയാണ് വറുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തിട്ട് നമ്മൾ എന്താക്കും, ഈ കപ്പയിലേക്ക് ഇടും. അപ്പം അതിൻ്റെ മണം വേറെ നിന്നായിരിക്കും, ആ ടേസ്റ്റ് വേറെ നിന്നായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, ഇതാ നമ്മൾ മല്ലിമുളകും വറുത്തതിന് ശേഷം ഈ കപ്പയുടെ കൂട്ടിലേക്ക് നമ്മളിട്ടും. ഇതാ നമ്മുടെ കപ്പയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആ മല്ലിമുളകിൻ്റെ ഇലയിൽ തന്നെ കുറച്ചും കൂടി വെള്ളമൊഴിച്ച് അതിലേക്ക് ഇടുന്നു. ആ ഒരു ടേസ്റ്റ് മൊത്തമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കപ്പ ബിരിയാണി എല്ലാവരും യൂസ് ചെയ്യുന്നതായിരിക്കും, സോറി ഉണ്ടാക്കുന്നതായിരിക്കും, കുറേ മിസ്റ്റേക്സൊക്കെ വരുന്നുണ്ട്. പ്ലീസ് അതൊന്നും മെയിൻറ്റെയ് ചെയ്യണ്ട കേട്ടോ, ഡബയും വലിയ പ്രശ്നമാണ്. ഓക്കെ, ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കപ്പ ബിരിയാണി ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇനി നമ്മൾ ലാസ്റ്റ് ആയിട്ടൊരു സാധനം കൂടി ഇടുന്നുണ്ട് കേട്ടോ, വെളുത്തുള്ളി. ഇത് മുന്നേ ഇടേണ്ടതായിരുന്നു, ബട്ട് അമ്മക്ക് മറന്നിട്ട് ലാസ്റ്റ് ഇട്ടതാണ്. ഏത് സമയത്തിട്ടാലും പ്രശ്നമില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ ഇട്ടത്. ഓക്കെ, വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടും. ഓക്കെ, ഇതാ നമ്മുടെ കപ്പ ബിരിയാണി ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഏകദേശമല്ല, മൊത്തമായിട്ട് നമ്മുടെ കപ്പ ബിരിയാണി ഇതാ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ഇതാ നമ്മുടെ കപ്പ ബിരിയാണി, അടിപൊളി ടേസ്റ്റുള്ള കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ സ്പൂൺ കൊണ്ടെടുത്ത് തന്ന ഉഫ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക.
ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. ഓക്കെ, ബൈ, സബ്സ്ക്രൈബ് ചെയ്യണേ നിങ്ങൾ ചാനൽ, അത് മറക്കരുത് കേട്ടോ. ഓക്കെ, ബൈ.